ശ്രീ കുട്ടനാടിന്റെ യാത്രയ്ക്കായി ഇന്ന് പോകുന്നത് ജലഗതാഗത വകുപ്പിന് കീഴിലുള്ള ഈ ബോട്ടിലാണ്. ആലപ്പുഴയിലെത്തുന്ന വിനോദസഞ്ചാരികൾക്ക് കുട്ടനാടിൻ്റെ പച്ചപ്പും കായൽ സൗന്ദര്യവും ആസ്വദിക്കുന്നതിനും വിനോദസഞ്ചാരികൾക്ക് വളരെ കുറഞ്ഞ ചിലവിൽ കുട്ടനാടിൻ്റെ ഉൾനാടൻ ജലഗതാഗതം ലഭ്യമാക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടുകൂടിയാണ് സംസ്ഥാന ജലഗതാഗത വകുപ്പ് പാസഞ്ചർ കം ടൂറിസ്റ്റ് അല്ലെങ്കിൽ ശ്രീ കുട്ടനാട് എന്ന ഈ സർവീസ് ആരംഭിച്ചിരിക്കുന്നത്. കുട്ടനാടിൻ്റെ നെൽവയലുകളും കായലിൻ്റെ സൗന്ദര്യം ആസ്വദിക്കുന്നതിനായി തിരഞ്ഞെടുക്കുന്ന ഈ യാത്രയ്ക്ക് അപ്പർ ഡെക്കിൽ യാത്ര ചെയ്യുന്നതിന് 60 രൂപയും താഴെ ലോവർ ഡെക്കിൽ യാത്ര ചെയ്യുന്നതിന് 23 രൂപയുമാണ് ടിക്കറ്റ് നിരക്ക്. ഹൗസ് ബോട്ട് അല്ലെങ്കിൽ വഞ്ചി വീടുകളുടെ ഒരു വലിയ നിര തന്നെ ഈ യാത്രയിൽ നിങ്ങൾക്ക് കാണുവാൻ കഴിയും. ഏകദേശം 2 മണിക്കൂറിലധികം സമയം ചെലവാകുന്ന ഈ യാത്ര രാവിലെ 10:45 ആലപ്പുഴയിൽ നിന്നും പുറപ്പെട്ട് കുട്ടനാട് സന്ദർശനം കഴിഞ്ഞ് ഏകദേശം 1 മണിക്ക് ആലപ്പുഴയിൽ തിരികെ എത്തിച്ചേരുന്നതാണ്.
കുട്ടനാട്ടിലെ പ്രകൃതി ഭംഗിക്ക് വളരെയേറെ പേരുകേട്ട സ്ഥലമാണ് കൈനഗിരി. ഈ യാത്ര അങ്ങനെ കൈനഗിരിയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. വിശുദ്ധ കുര്യാക്കോസ് ഏലിയാസ് ചാവറയച്ചന്റെ ജന്മദേശം കൂടിയാണ് കൈനഗിരി. വലുതും ചെറുതുമായ നിരവധി നദികളും കനാലുകളും കുളങ്ങളും കായലുകളും ഈ ഗ്രാമത്തിന്റെ ഭംഗി വർദ്ധിപ്പിക്കുന്നു. ഈ യാത്രയുടെ ഒരു പ്രധാന ആകർഷണമാണ് കൈനഗിരിയിലെ ഹൗസ് ബോട്ട് ടെർമിനൽ. വേമ്പനാട്ട് കായലിലെ യാത്രയ്ക്കായി ഇവിടെ നിന്ന് ഹൗസ് ബോട്ടുകളും ശിക്കാര വള്ളങ്ങളും ലഭിക്കുന്നതാണ്. ഈ നാട് നേരിടുന്ന ഒരു പ്രധാന പ്രശ്നങ്ങളിലൊന്നാണ് ഇവിടെ ഉണ്ടാകുന്ന വെള്ളപ്പൊക്കം. ഈ വെള്ളപ്പൊക്കത്തിൽ നിന്നും രക്ഷ നേടുന്നതിനായി തൂണുകളിലാണ് ഇവിടെ പല വീടുകളും നിർമ്മിച്ചിരിക്കുന്നത്. വിശാലമായ നെൽവയലുകൾ ഈ ഗ്രാമത്തിന്റെ ഭാഗമാണ്. ഈ വയലുകൾ കടലിലെ ജലനിരപ്പിനും താഴെയായാണ് സ്ഥിതി ചെയ്യുന്നത്. Thank you.
സി കുട്ടനാട് എന്ന യാത്ര കുട്ടനാട് സന്ദർശനം കഴിഞ്ഞ് തിരികെ ആലപ്പുഴയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.